ഇല്ല മാതാജി. ഞാൻ പൊങ്കാലിടാൻ വന്നിരിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ജന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്കൻഡ് മൊഡ്യൂള് ഭഗവത്ഗീത അധ്യായം 7 തുടങ്ങി 12 വരെയുള്ള മൊഡ്യൂളാണ് നമ്മളിപ്പോൾ ഇന്ന് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. സ്ലൈഡ് കാണുന്നില്ലേ എല്ലാവർക്കും? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്ലൈഡ് വന്നിട്ടില്ലേ മാതാജി? സ്ലൈഡ് വന്നിട്ടില്ലേ? ഓക്കെ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യണേ. സിന്ധു മാതാജി, ഉഷാകുമാരി മാതാജി, വിജയശ്രീ മാതാജി, സിനി മാതാജി, ലീല മാതാജി, രാധാ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുമായിരുന്നു, അതാണ്. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. മാർക്ക് വീഡിയോ. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ വന്നിട്ടുണ്ടോ മാതാജി? മാതാജി വന്നിട്ടുണ്ട്. ഭഗവത്ഗീത അധ്യായം 7 കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നാളെ നമ്മുടെ മാതാജി അല്ലാതെ ബാക്കി എല്ലാവരും മ്യൂട്ട് ആക്കണം കേട്ടോ.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒന്നും കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ഞാൻ മാതാജിനെ വിളിക്കാം. മായ മാതാജി, ഒന്നും കേൾക്കുന്നില്ല മാതാജി. സ്ലൈഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണോ മാതാജി? മ്യൂട്ടായി പോയി സോറി. ഞാൻ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ ഒന്നും ഒന്നും കേട്ടില്ല. കേട്ടില്ല മാതാജി. ഒന്നും കേട്ടില്ല മാതാജി. ഒന്നും കേട്ടില്ല. അത് എന്താന്ന് വെച്ചാല് നമ്മള് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കിടക്കുകയാണ്. ഭഗവത്ഗീതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ് 7 തുടങ്ങി 12 വരെയുള്ളത്. നമ്മളിപ്പോൾ ഒരു സ്വർണം കടയിൽ നിന്ന് വാങ്ങുകയാണ്. ഒരു ബോക്സിലാക്കി അതിലൊരു പട്ട് അല്ലെങ്കിൽ ഒരു ചുവന്ന കടലാസിൽ പൊതിഞ്ഞാണ് നമുക്ക് സ്വർണം തരിക, അല്ലേ? അത് ബോക്സിൻ്റെ അകത്തായിട്ട്. അതുപോലെയാണ് നമ്മൾ ഭഗവത്ഗീതയിൽ ഈ 6 അധ്യായങ്ങൾ വെച്ചിരിക്കുന്നത്. 6ാമത്തെ അധ്യായം കഴിഞ്ഞു, അത് കഴിഞ്ഞ് 7 തുടങ്ങി 12 വരെ, ലാസ്റ്റ് 12 തുടങ്ങി 18 വരെ. അങ്ങനെ 3ആയിട്ട് തിരിച്ചിരിക്കുകയാണ് ഇതിലെ മൊഡ്യൂൾസ് ആക്കിയിട്ട്. അപ്പൊ ഇതില് നടുക്കിരിക്കണ ഈ 6 അധ്യായത്തിൽ ഭഗവാന് നമ്മളോട് കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭഗവാന്റെ വാണിയല്ലേ ഭഗവത്ഗീത. അപ്പൊ ഭഗവാന് നമ്മളോട് കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണണം. നിങ്ങൾ ലെവൽ 1ലും 2ലും ഒക്കെ പഠിച്ച് എല്ലാം മനസ്സിലാക്കി വന്നിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും അതിൻ്റെതായ ഇമ്പോർട്ടൻ്റ്. അതുപോലെ പരീക്ഷ, ഫസ്റ്റ് മൊഡ്യൂളിൻ്റെ പരീക്ഷയും നല്ല നിലയിൽ എഴുതി കഴിഞ്ഞതാണ്. ഇനി അതിൻ്റെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ തീർത്തുകൊണ്ട് നമുക്ക് ആദ്യമേ തുടങ്ങി നന്നായിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ ശ്ലോകങ്ങൾ, പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ ഏതാണെന്ന് കിട്ടിയ? ഇട്ടിട്ടുണ്ട് മാതാജി. ഇന്ന് ഇട്ടിട്ടുണ്ട് അല്ലെ? അതായത് ഒന്നാമത്തെ 7ാമത്തെ അധ്യായത്തില് 5, 14, 19. അപ്പൊ എന്ത് ചെയ്യണം? ഒരു നോട്ട് ബുക്കിൽ ഇന്ന് തന്നെ 5ാമത്തെയും 14ാമത്തെയും 19ാമത്തെയും ശ്ലോകം എഴുതുക. അതിൻ്റെ വിവർത്തനവും എഴുതണം. എന്നിട്ട് എന്ത് വേണം? ഡെയിലി കാലത്തും വൈകുന്നേരവും ഒരു 3 പ്രാവശ്യം വായിക്കുക. അല്ലെങ്കിൽ കൂടുതൽ അത് പോരാന്ന് തോന്നണേ ഒരു 5 പ്രാവശ്യം, അതിൽ കൂടുതൽ വായിക്കണ്ട. 5 പ്രാവശ്യം ഒന്ന് വായിച്ചു നോക്കുക. വൈകുന്നേരം വായിക്കുക. ഡെയിലി വായിച്ചു കഴിഞ്ഞാൽ, ഇപ്രാവശ്യം നമ്മൾ എന്നോട് മാതാജി പറഞ്ഞു, ഒറ്റ ആളും പാകത്തിന് ശ്ലോകമൊന്നും പറഞ്ഞില്ല, ചിലരൊന്ന് തപ്പി നോക്കി പറഞ്ഞു എന്നൊക്കെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ആ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവരുത്. എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഡെയിലി 2 പ്രാവശ്യം ശ്ലോകം വായിക്കണം. എന്താന്ന് വെച്ചാൽ നമ്മൾ അത്ര മന്ദബുദ്ധികളാണ്. കലിയുഗത്തിലാണ് നമ്മൾ ജനിച്ചിരിക്കണത്. അപ്പം നമ്മുടെ കുറ്റമല്ലാതൊന്നും ഭഗവാൻ നമ്മൾക്ക് നാമം ചൊല്ലാനുള്ള ഒരു അവസരം തരാൻ വേണ്ടിയിട്ട് കലിയുഗത്തിൽ കൊണ്ടുവന്ന് നമ്മളെ ജനിപ്പിച്ചതാണ്. അപ്പോൾ കലിയുഗത്തിലുള്ളവരൊക്കെ മന്ദബുദ്ധികളാണ്. അപ്പം 10 പ്രാവശ്യം പറഞ്ഞാലും നമ്മൾക്കതൊന്നും ഓർമ്മ വരില്ല, മറന്നും പോകും. പക്ഷേ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മറവിയും ഓർമ്മയും ഒക്കെ തന്നെ ഭഗവാൻ തന്നെയാണ്. അപ്പം നല്ലോണം വിളിച്ചോളൂ, കൃഷ്ണനെ അങ്ങോട്ട് കൂട്ടിപ്പിടിക്കുക. അപ്പം ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല, എല്ലാം ഭഗവാൻ കൂടെ തരും. അപ്പം അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു നോട്ട് ബുക്കിൽ 5, 14, 19 ആ ശ്ലോകങ്ങൾ ഇപ്പം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ആ ശ്ലോകങ്ങൾ ഇത്ര പ്രാധാന്യം വന്നെന്നുള്ളത്. അപ്പം അത് നോക്കുക. ഭഗവത്ഗീത അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. അപ്പം കഴിഞ്ഞ അധ്യായം നമ്മൾ ധ്യാനയോഗമാണ് പഠിച്ചത്, അല്ലെ? ധ്യാനയോഗമായിരുന്ന 6ാമത്തെ അധ്യായം. ധ്യാനയോഗത്തിലൂടെ സർവ്വജീവജാലങ്ങളുടെയും പ്രഭവസ്ഥാനമായ ആദിപുരുഷനെ സേവിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തോടുള്ള കടമയെ അവഗണിക്കരുത് എന്ന് പറഞ്ഞു. ഇതെല്ലാം നമ്മൾ പഠിച്ചാണ്. മൂലസ്വരൂപം, ഭഗവാന്റെ മൂലസ്വരൂപം അറിയാനായിട്ട് എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടിയാണ് ഭക്തിയോഗം, അല്ലെ? എല്ലാ യോഗങ്ങളുടെയും പ്രധാനപ്പെട്ടത് ഭക്തിയോഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അത് ഭക്തിയോഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
കർമ്മം ചെയ്യുക, ഫലം പ്രതീക്ഷിക്കരുത്. നമ്മളെല്ലാം കർമ്മങ്ങൾ ചെയ്യുക. അതുകൊണ്ടാണ് പറഞ്ഞത്, അയ്യോ എനിക്ക് ഓർമ്മ വരണില്ല, അതുകൊണ്ട് പഠിച്ചിട്ട് കാര്യമില്ല എന്നല്ല വെക്കേണ്ടത്. പഠിക്കുക, ഓർമ്മ വരുമോ വരാതിരിക്കണം, അത് ഭഗവാൻ തീരുമാനിക്കട്ടെ. നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക. അപ്പം കർമ്മഫലം ആലോചിക്കാനേ പാടില്ല. പിന്നെ കർമ്മയോഗം, ജ്ഞാനയോഗം അതൊക്കെ വളർന്നിട്ടാണ് ഭക്തിയോഗത്തിലേക്ക് എത്തണത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരുന്നതാണ് ഭക്തിയോഗം. അതൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു. പിന്നെ യോഗത്തിൻ്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. നമ്മുടെ ഉള്ളിലുള്ള അവബോധം എന്തിലേക്ക് മാറണം? ഭഗവാനിലേക്ക് എത്തിച്ചേരണം. അതാണ് കൃഷ്ണാവബോധം. ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാക്കുകളാണ് ഇതൊക്കെ. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം വളർന്ന് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണനിൽ, ആ ശ്യാമസുന്ദര മൂർത്തിയായ കൃഷ്ണനില് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി ആധ്യാത്മിക ഗുരുവിലും അത് ഏകാഗ്രമാക്കിയാലാണ് തികഞ്ഞ ഭക്തിയോഗത്തിലേക്ക് വരിക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിന് 3 വിഭാഗം, 4, 5, 7, 6 വിഭാഗമായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതായത് 1-ാമത്തെ ശ്ലോകം തുടങ്ങി 6-ാമത്തെ ശ്ലോകം വരെ യോഗയിൽ മുന്നേറുന്നു. പിന്നെ 6 തുടങ്ങി 6-ല് 5-ാമത്തെ ശ്ലോകം തുടങ്ങി 9-ാമത്തെ ശ്ലോകം യോഗാരൂഢ നിസ്സംഗതയോടെ. അത് ഈ അധ്യായം 6-ലെ കാര്യങ്ങളാണ് പറയുന്നത്. യോഗ പരിശീലനത്തിലെ ഘട്ടങ്ങളൊക്കെ ഇതൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പ്രക്ഷുബ്ധമായ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി. യോഗിയുടെ ലക്ഷ്യസ്ഥാനം എവിടെയായിരിക്കണം? ഭഗവാനിലായിരിക്കണം. അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങൾ. ഇനി അധ്യായം 7-ൽ എന്താണ്? ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ സാധിക്കും. നവവിധ ഭക്തികളിൽ ഒന്നാണ് ശ്രവണം, കീർത്തനം. അതൊക്കെ നമുക്ക് പഠിക്കുമ്പോൾ നോക്കാം നമുക്ക്. പിന്നെ ഭഗവാൻ കൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം. രണ്ടും ഭഗവാൻ തന്നെയാണ്. പിന്നെ 13 തുടങ്ങി 14 വരെയുള്ള ശ്ലോകത്തില് ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അത് നിയന്ത്രിക്കുന്നത് എല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് സ്വയം ഭഗവാനിൽ നമ്മൾ സമർപ്പിക്കാം. പിന്നെ 15 തുടങ്ങി 19 വരെയുള്ള ശ്ലോകങ്ങളിൽ ജ്ഞാനത്തിന്റെ അഭാവത്താൽ ഭഗവാനിൽ ഒന്നും സമർപ്പിക്കാൻ ദുഷ്കൃതികൾക്ക് സാധിക്കില്ല. സുകൃതികളായിട്ട് ജ്ഞാനം വികസിപ്പിച്ച് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്നു. പിന്നെ അജ്ഞാനികളായ മറ്റുള്ളവര് ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കാതെ മറ്റ് ദേവന്മാരെ ശരണം പ്രാപിക്കും. അത് പിന്നെ അവ്യക്തഗതവാദികളുണ്ട്, ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവര്. പിന്നെ അവസാന ഭാഗത്തെ വ്യാമോഹിതരായ ജീവജാലങ്ങള് ഭഗവാന്റെ ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയെയും കുറിച്ച്. അത്രയാണ് നമ്മൾക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാനുള്ളത്. ഇനി അടുത്ത് നോക്കാം. അധ്യായം 7-ന്റെ ഒരു സംഗ്രഹമാണ്. ഇതിൻ്റെയൊക്കെ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അധ്യായം 7-ന്റെ സംഗ്രഹം, അതായത് ഭഗവാൻ കൃഷ്ണൻ. അധ്യായം 6-ലാണെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് വിവരിക്കുന്നു. യോഗികളിലും വെച്ച് അത്യുത്തമനാണ്. ഭക്തിയോടെ ഭഗവാനെ സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് യോഗി. പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനെ ധ്യാനിക്കുന്നവരും ഉണ്ട്. ശ്രവണത്തിൻ്റെ പ്രാധാന്യമാണ് അധ്യായം 7-ല് ഊന്നി പറയുന്നത്. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. അതിൽ ശ്രവണത്തിൻ്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം തുടങ്ങുന്നത്. ജ്ഞാനം നേടാനുള്ള ഒരേ ഒരു പ്രക്രിയ പരമ്പരാഗതമായ വിധത്തിൽ മാത്രമാണ്. എന്തൊക്കെയാണ് ജ്ഞാനവിജ്ഞാന യോഗത്തിൻ്റെ ഇതിൽ? ശ്രവണം ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ നാമം ചൊല്ലുമ്പോഴായാലും നമ്മുടെ ചെവിയിലൂടെ കേൾക്കണം. അതുകൊണ്ടാണ് വല്ലാണ്ട് ഉച്ചത്തിൽ എല്ലാവരും ശല്യപ്പെടുത്തിക്കൊണ്ടല്ല, കുറച്ചൊരു നമ്മുടെ ചെവിയിലൂടെ തന്നെ നമ്മൾക്ക് കേൾക്കേണ്ട തരത്തിലായിരിക്കണം നാമം ചൊല്ലേണ്ടത്. ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ സാധിക്കും. ആധ്യാത്മികവും ഭൗതിക ശക്തിയും എല്ലാം ഭഗവാന്റെ ഉറവിടം തന്നെയാണ്.
പിന്നെ ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിനാണ്. പിന്നെ ദുഷ്കൃത്യങ്ങൾ ഒരിക്കലും ഭഗവാന് സമർപ്പിക്കുന്നില്ല. ദുഷ്കൃതികൾ, സുകൃതികള് ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നു. പിന്നെ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരുണ്ട്, അവ്യക്തവാദികളുണ്ട്, അതായത് സുകൃതികളും ദുഷ്കൃതികളും. വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവാന്റെ അറിവ്, വിജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയും. ഇത്രയും അത് നേരത്തെ കണ്ടന്റ് പറഞ്ഞതിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കാനാണത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി ശ്ലോകം 1 തുടങ്ങി 3 വരെയുള്ള ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ സാധിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് തൻ്റെ ഭൗതികവും ആധ്യാത്മികവുമായ ശക്തികളെ കുറിച്ച് കേൾക്കുവാൻ പറഞ്ഞു. അതാണ് തസ്രുണു എന്നും പറഞ്ഞ 1-ാമത്തെ ശ്ലോകത്തിലുണ്ട്. നമുക്കത് ഓരോന്ന് നോക്കാം. അതുകൂടാതെ അതീന്ദ്രിയ ജ്ഞാനികളെ ഭഗവാനെ അറിയുന്നവൻ വളരെ വിരളമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 7, ജ്ഞാന വിജ്ഞാന യോഗം. എന്താണ് ഈ അധ്യായത്തിന്റെ പേര്? എല്ലാ അധ്യായത്തിന്റെ പേരുകൾ പഠിച്ചു വെക്കണം. അധ്യായം 7ന്റെ പേരെന്താന്ന് ചോദിച്ചാല് പറയാൻ അറിയണം. എന്താണ്? ജ്ഞാന വിജ്ഞാന യോഗം. ജ്ഞാനം കൊണ്ടും എന്താണ് ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം ആർക്ക് പറയാൻ പറ്റും? ജ്ഞാനം അറിവ്, വിജ്ഞാനം ജ്ഞാനം അനുഭവം എക്സ്പീരിയൻസ്. ജ്ഞാനം അറിവ്, ശരി. വിജ്ഞാനം പരിശീലനത്തിലുള്ള അനുഭവം, അനുഭവിച്ചറിയുന്ന അറിവ്. ആ ജ്ഞാനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം. അപ്പൊ അത് വിജ്ഞാനായി. ഇപ്പൊ നമുക്ക് പഞ്ചസാരയും ചായപ്പൊടി ഇട്ടാല് ചായയാവും, അല്ലെ പഞ്ചസാരയും കാപ്പിപ്പൊടി ഇട്ടാല് എന്താവും? കാപ്പിയാവും. ഇത് നമുക്കറിയാം. അത് നമ്മൾ ഉണ്ടാക്കി ശരിക്ക് നോക്കുക, അപ്പോഴാണ് ശരിക്കും അത് വിജ്ഞാനമായി മാറുക. സാധനങ്ങളൊക്കെ ഇന്നതാണ് വേണ്ടതെന്ന് നമുക്കറിയാം. അത് ഉണ്ടാക്കി കഴിയുമ്പോൾ ശരി, ഞാൻ ചായ ഉണ്ടാക്കി, അല്ലെ കാപ്പി ഉണ്ടാക്കി, അല്ലെ പഞ്ചസാരയുടെ സ്വാദ് മധുരമാണെന്ന് നമ്മൾ അറിയാം. പക്ഷെ അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പിന്നെ ഒരിക്കലും പഞ്ചസാരയുടെ സ്വാദ് എന്താണെന്ന് നമ്മൾ മറക്കില്ല. അതേപോലെ ഉപ്പിൻ്റെ ആയാലും അങ്ങനെ. അതാണ് ജ്ഞാനത്തെ വിജ്ഞാനമാക്കി മാറ്റുന്നു. അത് നമ്മുടെ അറിവിലൂടെ അത് പ്രാവർത്തികമാക്കുന്നതിനാണ് വിജ്ഞാനം എന്ന് പറയുക. ഹരേ കൃഷ്ണ. അതാണ് ജ്ഞാന വിജ്ഞാന യോഗം. നമ്മൾ അറിഞ്ഞാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് വിജ്ഞാനം എന്ന് പറയുന്നു. അപ്പൊ നോക്കാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു. എന്താണ്? മയ്യാസക്തമനാ പാർത്ഥ യുഞ്ജന്മദാശ്രയഃ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു. അവിടെ തത്ശൃണു എന്ന് വെച്ചാല് അത് ശ്രവിച്ചാലും, ഞാൻ പറയുന്നത് നീ ശ്രവിച്ചാലും, അതായത് എന്നിൽ ആസക്തനായ മനസ്സോടുകൂടി, ഭഗവാനിൽ ആസക്തനായ മനസ്സോടുകൂടിയവനായി ഭഗവാനിൽ ആശ്രയിച്ചുകൊണ്ട് ആ യോഗത്തെ അഭ്യസിക്കുക. എന്നിട്ട് സംശയം കൂടാതെ പൂർണ്ണമായി എന്നെ മനസ്സിലാക്കുന്നത് നീ ശ്രവിച്ചാലും. എന്താണ് അതിന്റെ വിവർത്തനം? ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, അതായത് അർജുനനെ വിളിക്കാണ്, കുന്തി ദേവിയുടെ മകനെ, കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, ഇവിടെ എന്നെ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി, ഭഗവാനിൽ അത്രയും ആസക്തം, ഭഗവാനെ തന്നെ കിട്ടണം, ഭഗവാൻ അറിഞ്ഞേ തീരൂ, അങ്ങനെയുള്ളൊരു മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറയാം, കേൾക്കൂ. തത്ശൃണു, അതിനെ നീ ശ്രവിച്ചാലും എന്നാണ് പറയുന്നത്. എന്താണ്? പൂർണ്ണബോധത്തോടെ, എന്നിൽ ആസക്തമായ മനസ്സോടെ യോഗം പരിശീലിക്കുക. ഇവിടെ നോക്കുക, സന്യാസി
യോഗി ഇരിക്കണം. എങ്ങനെ? മനസ്സിൽ ആരായിരിക്കണത്? ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിക്കുന്നത് പോലെ വലിച്ചുകൊണ്ട് യാതൊന്നിലും ശ്രദ്ധിക്കാതെ ആ ഭഗവാനെ ഉള്ളിൽ കണ്ടുകൊണ്ട് ഇരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ട് എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഭഗവാൻ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. ഭഗവാന്റെ വാണിയാണ് ഭഗവത് ഗീത. അതാണ് ജ്ഞാന യോഗത്തിലൂടെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവത്ഗീതയുടെ 7-ാം അധ്യായത്തിൽ കൃഷ്ണാവബോധത്തെ പറ്റിയാണ് വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. കൃഷ്ണനിൽ സർവവിഭൂതികളും എല്ലാ വിഭൂതികളും ഭഗവാനിൽ അടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഭഗവാന്റെ? എന്തുകൊണ്ടാണ് ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? എന്തൊക്കെ വിഭൂതികളാണ് ഭഗവാനില്? 6 ഐശ്വര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സമ്പത്ത്, കീർത്തി, ഐശ്വര്യം, ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം. ഇതെല്ലാം മുഴുവനായി അടങ്ങിയിരിക്കുന്നതല്ല. നമ്മളിലുണ്ട് ഇതെല്ലാം. പക്ഷെ വളരെ അവിടെ ഇവിടെ ഓരോന്നുണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ അടുത്തതില്ല. അങ്ങനെ എല്ലാം പൂർണ്ണമായി അടങ്ങിയിട്ടില്ല. എന്താണ്? ഭഗവാന്റെ ഒരു ഭാഗം തന്നെയാണ് ജീവാത്മാവായ നമ്മളെല്ലാം. പക്ഷേ ഭഗവാനിൽ എന്തൊക്കെയുണ്ട്? ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം, ഇതെല്ലാം പൂർണ്ണമായ തോതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പരാശര മുനിയാണ് അദ്ദേഹത്തിന് ഭഗവാൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ വിഭൂതികൾ ഇവിടെ പ്രകടമാക്കുന്നു. കൃഷ്ണനിൽ ആകൃഷ്ടരാവാൻ ഭാഗ്യം ശ്രദ്ധിക്കണം. നമ്മളിപ്പോ ഈ ക്ലാസ്സിൽ വന്നിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള എന്തോ ഒരു പുണ്യം ചെയ്തിട്ടുണ്ട്. ആ പുണ്യം ചെയ്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ നേരത്തെ ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ളതും ഭക്തിശാസ്ത്ര ക്ലാസ്സിൽ ഇരിക്കാനും ഒക്കെ സാധിക്കുന്നത് ആ സുഹൃതം കൊണ്ടാണ്. അപ്പൊ കൃഷ്ണനിൽ ആകൃഷ്ടരാവാൻ ഭാഗ്യം സിദ്ധിച്ച 4 വിധം വ്യക്തികളെ കുറിച്ചും ഒരിക്കലും കൃഷ്ണനിൽ അടുപ്പത്തിലാകാനാവാത്ത നിർഭാഗ്യവാന്മാരായ ആളുകളെ കുറിച്ചും ഈ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ കഴിവുള്ള അഭൗതിക ആത്മാവാണ് ജീവസത്ത. നമ്മൾക്ക് ഭഗവാനിലേക്ക് ഉയരാനുള്ള എല്ലാ കഴിവുകളും നമ്മൾക്കുണ്ട്. അതിന് കൃഷ്ണാവബോധമാണ് സർവോത്കൃഷ്ടമായ യോഗം. ഇതെല്ലാം 6-ാം അധ്യായത്തിന്റെ അവസാനത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പൂർണ്ണവും ശാസ്ത്രാനുസൃതമായ ജ്ഞാനം കൃഷ്ണനാണ്. ഭഗവാനെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ജ്ഞാനം എന്ന് പറഞ്ഞാല്. അപ്പൊ കൃഷ്ണാബോധത്തിലേക്കുള്ള ചവിട്ടുപടികൾ മാത്രമാണ് വിവിധ യോഗങ്ങൾ. എല്ലാ യോഗങ്ങളും കൃഷ്ണ അവബോധം, നമ്മുടെ അവബോധം ഭഗവാനിലേക്ക് എത്തിക്കാനുള്ള ചവിട്ടുപടികളാണ് വിവിധ യോഗങ്ങൾ. അങ്ങനെ നേരിട്ട് നമ്മളെ കൃഷ്ണാവബോധത്തിൽ എത്തുന്നവർക്ക് 3 തരത്തിലാണ് നമ്മൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക. ഏതെല്ലാണത്? നാമസങ്കീർത്തനം, ശ്രവണം, 3 തരത്തിൽ നമ്മൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഭക്തിയോഗം, കർമ്മയോഗം, ധ്യാനയോഗം. യോഗല്ല ഞാൻ ചോദിച്ചത്. 3 തരത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ, ബുദ്ധിയെ നിയന്ത്രിച്ച് ബ്രഹ്മ, പരമാത്മ, ഭഗവാനിധി. അത് പഠിച്ചിട്ടുള്ളതല്ലേ? ബ്രഹ്മേധി, പരമാത്മേധി, ഭഗവാനിധി. ബ്രഹ്മമായിട്ട് അതായത് ഒരു പ്രകാശം മാത്രം. പിന്നെ പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനായിട്ട്. പിന്നെ ഭഗവാൻ ആ രൂപത്തോടു കൂടിയ ഗോലോക വൃന്ദാവനത്തിലിരിക്കുന്ന ആ ത്രിഭംഗസുന്ദരമായ ഭഗവാനായിട്ട്. അങ്ങനെ 3. അതിന് ഉദാഹരണം നമ്മൾ പഠിച്ചിട്ടുണ്ടായി. സൂര്യരശ്മി, സൂര്യന്റെ പ്രതലം, സൂര്യഭഗവാൻ. അങ്ങനെ പഠിച്ചല്ലോ. മറന്നുപോയി അതൊക്കെ. അപ്പൊ 3 തരത്തില് മറ്റ് ഭഗവാനെ കൃഷ്ണാബോധത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് യോഗങ്ങള്. ബ്രഹ്മജ്യോതിസും പരമാത്മ തത്വവും പൂർണ്ണതയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കൃഷ്ണാബോധ യോഗാനുഷ്ഠാനം കൊണ്ട് പരമസത്യം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചുള്ള ആ അറിവ്, ആ പരമ ദിവ്യോത്തമ പുരുഷനെ കുറിച്ചുള്ള അറിവാണ് പരമസത്യം. അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്താണ്?
9 വിധത്തിലുള്ള ഭക്തി സേവനം അതേതൊക്കെയാണ്? 9 വിധത്തിലുള്ള നവവിധ ഭക്തികൾ ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, ഇതൊക്കെയാണ് ശ്രവണം, കീർത്തനം, കീർത്തനം, പാദസേവനം, സ്മരണം, പാദസേവനം, സേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, സഖ്യം, ആത്മസമർപ്പണം. ആത്മസമർപ്പണം. അത് തെറ്റരുത്. നവവിധ ഭക്തികൾ ഏതാണെന്ന് ചോദിച്ചാല് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതിന് ഓരോരുത്തരും ആരൊക്കെയാണ് അതിന് പ്രധാനപ്പെട്ടതെന്ന് നോക്കാം നമുക്ക്. ശ്രവണം പരീക്ഷിത മഹാരാജാവ്, ശ്രവണം പരീക്ഷിത മഹാരാജാവ്, കീർത്തനം സുഖദേവ് ഗോസ്വാമി. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ മൊഡ്യൂളിൽ പഠിച്ചിട്ടുള്ളതായിരിക്കും. കീർത്തനം സുഖദേവ് ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ് മഹാരാജ്, സ്മരണം പ്രഹ്ലാദ് മഹാരാജ്, പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജാവ്, അർച്ചനം പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സാഖ്യം അർജുനൻ, ആത്മനിവേദനം ബലി മഹാരാജ്. അതാണ് നവവിധ ഭക്തിയും അതില് പ്രാമുഖ്യമായിട്ടുള്ളത്. ആത്മനിവേദനം ഇതെല്ലാതും ചെയ്യുന്ന ആളാണ് ബലി മഹാരാജ്. മാതാജി ഒന്നും കൂടി പറയാം ആദ്യം മുതൽക്ക്. ശ്രവണം പരീക്ഷിത മഹാരാജാവ്, കീർത്തനം സുഖദേവ് ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ് മഹാരാജാവ്, പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജ്, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സാഖ്യം അർജുനൻ, ആത്മനിവേദനം ബലി മഹാരാജ്. അർച്ചനം എന്ന് പറയാ മാതാജി. അർച്ചനം പൃഥു മഹാരാജ്. കഴിഞ്ഞില്ലേ? എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കണം. അർച്ചനം പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സാഖ്യം അർജുനൻ, ആത്മനിവേദനം ബലി മഹാരാജ്. അതാണ് നവവിധ ഭക്തി. എപ്പ ചോദിച്ചാലും അത് കാണാതെ പറയണം. അതിന് ഉദാഹരണം പഠിച്ചു വയ്ക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും ഒരു പുണ്യകർമ്മമാണ്. അതാണ് ശ്രവണത്തിന്റെ പ്രാധാന്യം. അപ്പൊ ശ്രവണത്തിലൂടെ അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ ഉണ്ടാകുന്നു. എത്രത്തോളം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുവോ അത്രത്തോളം ഭക്തിയും ഭഗവത് സേവനിഷ്ഠയും കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ കാതുകള് മറ്റുള്ളവരുടെ പരദൂഷണത്തിന് വേണ്ടി അത് കേൾക്കാൻ വേണ്ടി നമ്മുടെ കാത് തുറന്നു വയ്ക്കരുത്. എന്തിനു വേണ്ടിയായിരിക്കണം? ഭഗവാന്റെ കഥകൾ കേൾക്കാനും ഭഗവാന്റെ നാമജപം കേൾക്കാനും മാത്രമായിട്ട് നമ്മുടെ കാതുകളെ നമ്മൾ തുറന്നു വയ്ക്കുക. അപ്പൊ പൂർണ്ണമായി ഭഗവത് തത്വ വിജ്ഞാനം പൂർണ്ണമായി അറിയാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് ഭക്തിയോഗം വരാനായിട്ട്. അപ്പൊ ഏറ്റവും പ്രാധാന്യമുള്ളത് ശ്രവണം. അതുകൊണ്ടാണ് ശ്രവണം ആദ്യം തന്നെ തുടങ്ങിയിരിക്കുന്നത്. ഭൗതിക ആസക്തിയിൽ നിന്ന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട്. നമ്മൾ മുൻപൊക്കെ അങ്ങനെയല്ല, ഓരോരുത്തർ പറയുന്നത് എന്താ പറഞ്ഞത് എന്ന് അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കും. ഇപ്പൊ നമ്മൾക്ക് അതൊന്നും കേൾക്കാനൊന്നും അധികം താല്പര്യമില്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, നമ്മൾക്ക് ഇഷ്ടംപോലെ കുറ്റമുണ്ട്. നമ്മൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടന്നാല് ഒന്നും ശരിയാവില്ല. അവര് തന്നെ അവരെ നന്നാക്കണം, നമ്മൾ തന്നെ നമ്മളെ നന്നാക്കണം. അപ്പൊ നമ്മൾ തന്നെ ശരിയാക്കാനായിട്ട് നമുക്ക് പറ്റില്ല. പിന്നെ എങ്ങനെയാ നമ്മൾ മറ്റുള്ളവരെ ശരിയാക്കാൻ നടക്കുക? അപ്പോൾ കഴിയുന്നതും അതിൽ നിന്നൊക്കെ മാറി
നമ്മൾ ഉദ്ധരിക്കാൻ നോക്കുക. അപ്പൊ കൃഷ്ണനിൽ നിന്നോ കൃഷ്ണാവബോധം ഉദിച്ച മറ്റ് ഭക്തരിൽ നിന്നോ ഗുരുജനങ്ങളിൽ നിന്നോ കൃഷ്ണന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മളെ തന്നെ ഉയർത്തേണ്ടത്. എപ്പോഴും ഇപ്പൊ ഭഗവാന്റെ കഥ എത്ര പ്രാവശ്യം കേട്ടതാണെങ്കിലും ഇപ്പൊ ദാമോദരലിലൊക്കെ പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നെയും പിന്നെയും കേൾക്കുമ്പോൾ അതിനൊരു പുതുമയുണ്ടാവും. പിന്നെ നമ്മൾക്കത് കേൾക്കുമ്പോൾ ഒരു പുതുമയാണ്. അത് കേട്ടാൽ അതേസമയം ഒരു സിനിമ കഥയാണെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം കേട്ട് 3 പ്രാവശ്യം കേട്ട് പിന്നെ കേൾക്കുമ്പോൾ നമ്മൾ ചോദിക്കും, ഓ ഇത് കണ്ടതാണ് കേട്ടതാണ്, നമ്മൾക്ക് അത് കേൾക്കാൻ താല്പര്യമില്ല, ഇപ്പൊ ഒട്ടുമില്ല. അതേസമയം ഭഗവാനിൽ നിന്നോ കൃഷ്ണാവബോധം ഉദിച്ച മറ്റു വ്യക്തികളിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നോ ശാസ്ത്രങ്ങളിൽ നിന്നോ ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് എപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഇതിൽ നിന്ന് 1-ാമത്തെ ശ്ലോകത്തിൽ നിന്ന് തന്നെ ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് മനസ്സിലാക്കുന്നത്. ഇനി ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ ജ്ഞാനം ദേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമ്യ ശേഷത യജ്ഞാത്വനേഹ ഭൂയോ ന ജ്ഞാതവ്യം അവശിഷ്യതേ. അതായത് വൈഷയിക ജ്ഞാനത്തെയും വിഷയത്തെ സംബന്ധിച്ചുള്ള ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും 2 തരത്തിലാണ് ജ്ഞാനം. ഒന്ന് വിഷയങ്ങളെ, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ജ്ഞാനം. ഇനി അതീന്ദ്രിയ ജ്ഞാനം, അനശ്വരമായ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെ അർജുനന് വിശദീകരിച്ചു കൊടുക്കണം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. ശ്രവണത്തിന്റെ പ്രാധാന്യം തന്നെയാണ് 2-ാമത്തെ ശ്ലോകത്തിലൂടെയും പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തെയും അതിനു പിന്നിലുള്ള ചേതനയെയും ഈ 2ന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് അതീന്ദ്രിയ ജ്ഞാനം. അതായത് ഭൗതിക പ്രപഞ്ചവും ഭഗവാനിൽ നിന്ന് തന്നെയാണ്, അതിൻ്റെ കൺട്രോളറും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ചും അതിന് പിന്നിലുള്ള ആരാണോ അത് നിയന്ത്രിക്കുന്നത് അവരെക്കുറിച്ചും, പിന്നെ എന്താണ് ആ ജ്ഞാനം, അതിൻ്റെ ഉറവിടം എവിടെ നിന്നാണോ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്, ആരാണോ അതിന് പിന്നിൽ ഉള്ള ശക്തി, അതിനെക്കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. അർജുനൻ തൻ്റെ വിശ്വസ്ത ശിഷ്യനും സുഹൃത്തുമായതിനാല്, എന്തുകൊണ്ടാണ് അർജുനൻ ഇത് പറഞ്ഞു കൊടുക്കാൻ കാരണം? അർജുനൻ വിശ്വസ്തനാണ്, സുഹൃത്താണ്. സുഹൃത്തുമായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ തന്നെ തിരഞ്ഞെടുത്തത്. അങ്ങനെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഭക്തന് മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാൻ കഴിയൂ. അപ്പൊ എല്ലാത്തിനും ഭൂതനായ ഭഗവാനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെയാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് അർജുനന് ഇതെല്ലാം അറിയാം, പക്ഷെ നമുക്ക് വേണ്ടിയാണ് അർജുനനെ ഒരു കരുവാക്കി തീർത്ത് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്. അപ്പൊ 3-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് വിവരിച്ചു കൊടുക്കുന്നു. അർജുനന്റെ യോഗ്യത എന്താണ്, എന്തുകൊണ്ടാണ് അർജുനന് വിവരിച്ചു കൊടുത്തത്? അർജുനൻ ഭക്തനാണ്, മിത്രമാണ്. സർവ കാരണങ്ങൾക്കും കാരണം ഭഗവാൻ തന്നെയാണ്. എല്ലാത്തരം അറിവിൻ്റെയും ഉറവിടം ഭഗവാനാണ്. വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏക ലക്ഷ്യവും ഭഗവാൻ തന്നെയാണ്. ശ്ലോകം 3. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യദതാമഭി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്ക് മാത്രം പൂർണ്ണത നേടിയേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. ഇപ്പൊ ഒരു മാരത്തോൺ ഓട്ടമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിൽ കുറേ ആളുകൾ പങ്കെടുക്കുന്നു. എന്നിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് ഒരു 4 or 5 ആളുകൾ. പലരും വഴിയിൽ ക്ഷീണിച്ച് അവശമായിട്ട് അവിടെ നിന്ന് പോകും. ബാക്കി കുറച്ച് പേര്, ഇത്രയും ആൾക്കാരിലാകെ കുറച്ച് പേരാണ് ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നത്.
അതുപോലെയാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ സഹസ്രേഷു ആയിരക്കണക്കിന് ആളുകൾ, ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. പൂർണ്ണത നേടിയാലും കുറച്ച് പേര് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നുള്ളൂ. അതായത് മനുഷ്യന്മാർ പല വിധത്തിലുള്ളവരാണ്. ചിലര് ജന്തു സഹജങ്ങളായ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ താല്പര്യപ്പെടുന്നു. ചിലവര് മാത്രമാണ് അതീന്ദ്രിയ ജ്ഞാനത്തില്. അങ്ങനെ ആത്മസാക്ഷാത്കാരം അത് എവിടെ നിന്നൊക്കെയാണ് നമുക്ക് ഇതൊക്കെ അറിയാൻ സാധിക്കുക? ശ്രവണം കിട്ടണത് എവിടെ നിന്നൊക്കെയാണ്? ആധികാരിക ഗ്രന്ഥങ്ങൾ വഴി. ഏതൊക്കെയാണ് ഗ്രന്ഥങ്ങള്? ഉപനിഷത്തുകള്, പുരാണങ്ങൾ, നാരദ പഞ്ചരാത്ര, ഭക്തിരസാമൃത സിന്ധു. അതിൽ നിന്നൊക്കെയാണ് ഭഗവാനെ കുറിച്ചും ഭഗവത് സേവനത്തെ കുറിച്ചും ഒക്കെ നമ്മൾക്ക് വളരെ എളുപ്പം, കൃഷ്ണാവബോധമുള്ളവർക്ക് ഇതെല്ലാം വളരെ എളുപ്പമായി അറിയാൻ സാധിക്കും. എന്താണ് പരമസത്യം? സർവകാരണങ്ങൾക്കും കാരണഭൂതൻ പരമദിവ്യോത്തമ പുരുഷനാണ്. 6 ഐശ്വര്യങ്ങളുടെയും പൂർണ്ണതയുള്ളവൻ ഭഗവാൻ മാത്രമാണ്. അപ്പൊ അത് മനസ്സിലാക്കുന്നതാണ് കൃഷ്ണൻ, സർവ ആകർഷകൻ. അതീന്ദ്രിയ ജ്ഞാനം, ആത്മാവ്, പരമാത്മാവ്, ശരീരം, ഇതൊക്കെ പരമസത്യമാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ ആത്മാവും വേർതിരിച്ചറിഞ്ഞ് ശരീരവും രണ്ടാണ് എന്ന് മനസ്സിലാക്കിയതാണ് ആത്മസാക്ഷാത്കാരം. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും പഠിച്ചതാണ്. ഇനി 4 തുടങ്ങി 12 വരെയുള്ള ശ്ലോകം എന്ന് വെച്ചാല് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം എന്ന് കാണിക്കുന്നതാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് നോക്കാം. 4-ാമത്തെ ശ്ലോകം. അപ്പൊ പല വിധത്തിലാണ് ഭഗവാനെ അറിയാനായിട്ട് ശ്രമിക്കുന്നവര്. കൃഷ്ണാവബോധമുള്ളവർക്ക് മാത്രമാണ് കൃഷ്ണനെ അറിയാൻ സാധിക്കുന്നത്. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണം. അത് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം അല്ലെ. ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്ര വിധിമിന, അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാനാണ് യശോദാപുത്രനായോ അർജുനന്റെ തേരാളിയായോ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പരമസാക്ഷാത്കാരം സിദ്ധിച്ച യോഗിക്കോ സാധിക്കുന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞത്. പലരും അറിയാൻ ശ്രമിക്കും, പക്ഷെ വളരെ കുറച്ച് മാത്രം പേരാണ് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുക. അവർക്ക് പോലും ഭഗവാന്റെ പൂർണ്ണമായ ജ്ഞാനം അറിയുന്നില്ല, ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. യഥാരൂപത്തില് ആരും അറിയുന്നില്ല. സുദുർലഭ മഹാത്മാ സുദുർലഭ. അങ്ങനെയുള്ളൊരു മഹാത്മാവ് വളരെ വിരളമാണ്. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും യാഥാർത്ഥ്യം അറിയാൻ സാധിക്കില്ല. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 3-ാമത്തേനിൽ കൊടുത്തിട്ടുണ്ട് ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഇതെല്ലാം ഒത്തുചേർന്നതാണ് ഭഗവാൻ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠയാണ് ശ്രീകൃഷ്ണൻ. അത് ശ്രീകൃഷ്ണ നാമാദീനാഭാവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യത. അതായത് സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട് കൃഷ്ണനെ അറിയുവാൻ ആർക്കും സാധ്യമല്ല. പ്രേമപൂർവം തന്നെ സേവിക്കുന്നതിൽ കരുണ തോന്നി അവിടുന്ന് ഭഗവാൻ തന്നെ സ്വയം ഭഗവാനെ വെളിപ്പെടുത്താനുള്ള കാരുണ്യം കാണിച്ചാൽ മാത്രമാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് ഭക്തിരസാമൃത സിന്ധുവിലുള്ള ശ്ലോകമാണ് കേട്ടോ. ഇനി ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ ഭൂമിരാബോനലോ വായു ഖമ്മനോ ബുദ്ധിരേവജ അഹങ്കാരമിതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്താണ്? എൻ്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്തൊക്കെ ചേർന്നതാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ഇതെല്ലാം ചേർന്നതാണ്. അതായത് പഞ്ചഭൂതം. പിന്നെ അതുകൂടാതെ സൂക്ഷ്മ ഇതാണ് ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അല്ല, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം.
ഏതൊക്കെയാണ് ഭിന്നമായ ഭൗതിക പ്രകൃതിയിലുള്ളത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അത് പഞ്ചഭൂതങ്ങള്. കൂടാതെ സൂക്ഷ്മ മൂലങ്ങളാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ് ഭൗതിക പ്രകൃതി. അപ്പോ ഈശ്വരന്റെ സ്വരൂപത്തെയും അവിടുത്തെ വിവിധ ശക്തികളെയും വിശകലനം ചെയ്യുന്നതാണ് ജീവശാസ്ത്രം. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ ഉൾക്കൊള്ളുന്നു. ഏതൊക്കെയാണ് 3 വിഷ്ണു രൂപങ്ങള്? കാരണോദായക വിഷ്ണു, ക്ഷീരോദായക വിഷ്ണു, ഗർഭോദായക വിഷ്ണു. അപ്പൊ അത് മുഴുവനായിട്ട് ശരിക്ക് പറയാൻ പഠിക്കണം. കാരണോദകശായി വിഷ്ണു, കാരണ ജലത്തിൽ ശയിക്കുന്ന വിഷ്ണു. ഉദകം എന്ന് വെച്ചാൽ ജലം. കാരണോദകശായി വിഷ്ണു, കാരണ ജലത്തിൽ ശയിക്കുന്ന വിഷ്ണു. കാരണ വിഷ്ണു എന്നല്ല പറയാ, കാരണോദകശായി വിഷ്ണു. പിന്നെ ക്ഷീര ഉദകശായി വിഷ്ണു, ക്ഷീരസാഗരത്തിൽ ശയിക്കുന്ന വിഷ്ണു. പിന്നെയോ ഗർഭ ഉദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു. അങ്ങനെ 3 ഏതൊക്കെയാണ് 3 വിഷ്ണു രൂപങ്ങള്? മഹാവിഷ്ണു, അതായത് മഹത്വത്വം എന്ന് പറയുന്നു. അത് പ്രപഞ്ച സൃഷ്ടിയെ സൃഷ്ടിക്കുന്നു, പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നതാണ് മഹത്തത്വം അഥവാ കാരണ ഉദകശായി വിഷ്ണു. മനസ്സിലായ? 3 വിഷ്ണു രൂപങ്ങള്. ഒന്ന് കാരണോദകശായി വിഷ്ണു അല്ലെങ്കിൽ മഹത്തത്വം, സമഗ്ര പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. ഇനി ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അതിൽ ഉൾപ്പുകിയിട്ട് ഗർഭോദകശായി വിഷ്ണു. ഓരോ ഇതിലും ഉൾപ്പുകി ഗർഭോദകശായി വിഷ്ണു 2ാമത്തെ മൂർത്തി. 3ാമത്തെ മൂർത്തിയാണ് ക്ഷീരോദകശായി വിഷ്ണു. അത് സർവപ്രപഞ്ചവ്യാപ്തമായ പരമാത്മാവ്. നമ്മുടെ എല്ലാ ജീവാത്മാക്കളുടെയും ഉള്ളില് 2 ആത്മാവുണ്ട്. ഒന്ന് ജീവാത്മാവും മറ്റേത് പരമാത്മാവും. അതാണ് ക്ഷീരോദകശായി വിഷ്ണു. സർവപ്രപഞ്ചവ്യാപ്തമായ പരമാത്മാവാണ് ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ക്ഷണികമായ ഇതിൻ്റെ ഭഗവത് ശക്തികളിൽ ഒന്നിൻ്റെ ക്ഷണികമായ ആവിർഭാവമാണ് ഈ ഭൗതിക ലോകം തന്നെ. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളാണ് ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഈ ശാസ്ത്രം ഗ്രഹിക്കാത്തവരാണ് ഭഗവാനെ കുറിച്ച് അറിവില്ലാത്തവർ. അപ്പൊ ബ്രഹ്മജ്യോതിസ് പരവ്യോമത്തിൽ ആവിർഭവിച്ച ആത്മീയ ശക്തിയാണ്. വൈകുണ്ഠലോകത്തിലുള്ളതുപോലെ ബ്രഹ്മജ്യോതിസില് ആത്മീയ വൈവിധ്യം ഒന്നുമില്ല. ചിലര് ആ ബ്രഹ്മജ്യോതിസിൽ ലയിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അവ്യക്തഗതവാദിയാണത്. ആത്യന്തികവും ശാശ്വതവുമായ ലക്ഷ്യമായിട്ട് സ്വീകരിക്കുന്നത് അവ്യക്തഗതവാദി, അതായത് ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അങ്ങനെ ബ്രഹ്മജ്യോതിസില് ലയിക്കാനായിട്ട് ശ്രമിക്കുന്നവര്. പിന്നെ പരമാത്മാവും ക്ഷീരോദകശായി വിഷ്ണുവിന്റെ ക്ഷണികവും സർവ്വവ്യാപകവുമായ ആവിർഭാവമാണ്. പരമാത്മാവ് ക്ഷീരോദകശായി വിഷ്ണുവാണ്. എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. പ്രകൃതി ശക്തിയുടെ മുഖ്യ വിഭാഗങ്ങൾ 8 വിധം. അതാണ് നേരത്തെ പറഞ്ഞത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതിനെ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നു. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഏതൊക്കെ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഈ 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു, 5 ഇന്ദ്രിയങ്ങളും. ഇനി അതും അപ്പൊ 10ആയി. ഇനി അതും ബുദ്ധി, മനസ്സ്, അഹങ്കാരം ഇതിനെയും ചേരുന്നു. അങ്ങനെ മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന തത്വചിന്തകർക്ക് പൂർണ്ണമായ ജ്ഞാനം നേടാനാവാത്തത് ഭഗവാനെ അറിയാത്തത് കൊണ്ടാണ്. എല്ലാത്തിൻ്റെയും മൂലകാരണം, ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ മൂലകാരണം കൃഷ്ണനാണ് എന്നറിയാത്തവർക്ക് ഒന്നും മനസ്സിലാകില്ല. ഇങ്ങനെ ഭഗവാന്റെ 8 വിഭിന്ന ശക്തികള്. ഏതൊക്കെയാണ് 8 വിഭിന്ന ശക്തികള്?
ഭൂമി, ജലം, ഉം. പഞ്ചഭൂതങ്ങൾ, ജലം, അഗ്നി, ഭൂമി, വായു, ജലം, അഗ്നി, വായു, വായു, ആകാശം, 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 മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം. വിദ്യാഹങ്കാരം. ഇതെല്ലാം ചേർന്നതാണ് 8 വിഭിന്ന ശക്തികള്. പിന്നെ അതിൽ നിന്നാണ് 24 മൂലകങ്ങളും ഉളവാകുന്നു. ഭഗവാന്റെ ബാഹ്യശക്തിയുടെ ആവിഷ്കാരം മാത്രമാണ് ഇതെല്ലാം വിവരിച്ചിട്ടുള്ളത്. ഇനി 5-ാമത്തെ ശ്ലോകം. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാജീവഭൂതം മഹാബാഹോ യേദം ധാര്യതേ ജഗത്ത്. ഇവയ്ക്ക് പുറമേ എന്തും കൂടിയുണ്ട്? മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ പ്രകൃതി എന്നുള്ളത് ബാഹ്യശക്തി, അതുകൂടാതെ ഒരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കളാണ് ഉത്കൃഷ്ട ശക്തി. മറ്റേത് ബാഹ്യശക്തി. ജീവഗണങ്ങൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയുടേതാണെന്ന് ഇവിടെ കൃത്യമായി പറയുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവകളായി പ്രകടമാകുന്ന ദ്രവ്യങ്ങളെയാണ് താഴ്ന്ന തരം ശക്തി അല്ലെന്നുണ്ടെങ്കിൽ ബാഹ്യശക്തി എന്ന് പറയുന്നത്. അതും ഭഗവാന്റെ തന്നെ. പിന്നെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാവ്. താഴ്ന്ന തരം ഭൗതിക ശക്തിയുടെ ഉൽപ്പന്നങ്ങളെ അവ ചൂഷണം ചെയ്യുന്നു. നമ്മൾ ഉത്കൃഷ്ട ശക്തിയായിട്ട് താഴ്ന്ന തരം ജീവാത്മാക്കളുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നു. ജീവാത്മാക്കൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാകുന്നു. ഇതേ ശക്തിയാണ് ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നതും. അപ്പൊ അവര് വിചാരിക്കും, നമ്മളെന്താ വിചാരിക്കണേ? ഈ പ്രപഞ്ചം മുഴുവനും നമ്മൾക്കുള്ളതാണ്, നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ളതാണ് എന്നുള്ളൊരു ചിന്താഗതി വരികയാണ് ചെയ്യണത്. അപ്പൊ ജീവാത്മാക്കൾ ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനമാണ്. അവർക്ക് സ്വതന്ത്രമായ നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് എപ്പോഴും എല്ലാവരും ബാക്കിയുള്ള സുഖ സൗകര്യങ്ങളിലൊന്നും അധികം അവർക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കില്ല. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ വീണ്ടും അതിൽ ദുഃഖം തന്നെ കാണും. നമ്മൾ എത്ര സന്തോഷം വന്നാലും കുറച്ച് കഴിയുമ്പോൾ അതിലൊരു സങ്കടം വരും. അതേസമയം ഭഗവാന്റെ ആ അതീന്ദ്രിയ ആനന്ദം ലഭിക്കുമ്പോൾ എപ്പോഴും ഇതൊന്നും അത്ര വലിയ കാര്യമല്ല എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ വരും. അതാണ് ശാശ്വതനായ ഭഗവാനെ ശരീരസ്ഥനായ ജീവാത്മാക്കൾ അങ്ങേപോലെ സനാതനരും സർവവ്യാപികളുമാണെങ്കിൽ നിയന്ത്രണത്തിലാകാൻ വഴിയില്ലല്ലോ. എന്നാൽ ജീവാത്മാക്കള് സൂക്ഷ്മ ശക്തികളായി അംഗീകരിച്ചാൽ അവർ ഉടൻ തന്നെ അങ്ങേക്ക് അധീനരാകുന്നു. അതുകൊണ്ട് യഥാർത്ഥ മോക്ഷം ഭഗവാന്റെ അധീനതയ്ക്ക് വഴങ്ങുക എന്നാണ്. പക്ഷെ നിരീശ്വരവാദികൾ എന്താ പറയുന്നത്? ഇങ്ങനെ ഒരു ഭഗവാനും ഇല്ല, ഒരു ശക്തിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഭഗവാനെ വെല്ലുവിളിക്കുകയാണ് ചെയ്യണത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അവര് ഭഗവാന്റെ ഇംഗിതത്തിനനുസരിച്ച് വഴങ്ങില്ല. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്നുള്ളൊരു മലിനവും തെറ്റായതുമായ അഭിപ്രായമാണ് അവർക്ക് ഉണ്ടാവുക. അതുകൊണ്ട് അദ്വൈതവാദികളെ അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇല്ല എന്ന് വാദിക്കുന്നവര് അങ്ങനെ ചിന്തിക്കുന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും നിയന്താവ്. നമ്മുടെ മറവി ജീവസത്തകളില് യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികള് നമ്മൾ മറന്നു പോകുന്നു. ചില സമയങ്ങളിൽ നമ്മൾ ഭഗവാന്റെ ഒരു ഭാഗമാണ് എന്നുള്ള ചിന്ത തന്നെ നമ്മളിൽ നിന്ന് മറന്നു പോവുകയാണ് ചെയ്യണത്. അപ്പൊ ഭൗതികത മാലിന്യം എന്തുകൊണ്ടാണ്? സത്വ രജ തമോ ഗുണത്തില് അടിമപ്പെട്ട് ആ ഭൗതിക മാലിന്യം നീങ്ങിയാൽ മാത്രമാണ് തികഞ്ഞ കൃഷ്ണാബോധമാർന്ന് മുക്തി നേടാൻ സാധിക്കുന്നത്. 6-ാമത്തെ ശ്ലോകം നോക്കാം. ഏതദ്യോനീനി ഭൂതാനി സർവാണി ത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തദാ. സൃഷ്ടിയിലെ എല്ലാറ്റിൻ്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിൻ്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയാണെന്ന് നിശ്ചയമായും അറിയുക.
ഭഗവാൻ അർജുനനോട് എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കാണ്. ഈ കാണുന്നതെല്ലാം ചേതനയുടെയും എല്ലാത്തിൻ്റെയും പദാർത്ഥങ്ങളുടെയും ഉൽപ്പന്നങ്ങളാണ്. ചേതനയാണ് സൃഷ്ടിയുടെ അടിസ്ഥാന മണ്ഡലം. പദാർത്ഥം ചേതനയുടെ സൃഷ്ടിയും ഭൗതിക പരിണാമത്തിന്റെ സവിശേഷ ഘട്ടത്തിലുള്ളതായതല്ല ആത്മാവ്, ജീവൻ. മറിച്ച് ആത്മീയ ശക്തിയെ അടിസ്ഥാനമാക്കി ഭൗതിക പ്രപഞ്ചം. പദാർത്ഥത്തിനുള്ളിൽ എല്ലാറ്റിനുള്ളിലും ഒരു ആത്മാവിന്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഭഗവാനാണ് എല്ലാറ്റിൻ്റെയും മൂലകാരണം. ഈ പരമാത്മാവാണ് ഈ മഹാപ്രപഞ്ചത്തിന് തന്നെ കാരണം. വലുതുമായ എല്ലാ ആത്മാക്കൾക്കും, എല്ലാം ചെറുതും വലുതുമായ എല്ലാ ആത്മാക്കൾക്കും കാരണഭൂതൻ കൃഷ്ണൻ തന്നെ. അതിനാൽ അദ്ദേഹത്തെ എന്ത് പറയണ? സർവകാരണം. ബ്രഹ്മാവിന്റെ അതിൽ പറയുന്നുണ്ട് അല്ലെ, സർവകാരണം. കഠോപനിഷത്തിലും പറയുന്നു, നിത്യോ നിത്യാനാം ചേതനാനാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മൾ ഇത്രയും എടുത്തിട്ടുള്ളൂ. 6 ശ്ലോകം വരെ എടുത്ത് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. നമ്മൾക്ക് നാളെ കുറച്ചും കൂടി സ്പീഡിൽ പോകാൻ സാധിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ